ഗായ്സ് അപ്പോൾ ഇന്നൊരു നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ കൈമ കാണാൻ കുറച്ച് ടെസ്റ്റേഴ്സ് ആട്ടോ. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് കുറച്ച് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ നല്ല ഗീ റോസ്റ്റും നല്ല നല്ല മസാല ദോശയും കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് സംതിങ് ഗുഡായിട്ട് നമുക്ക് ബിഗ് ഫലോദിൽ നിന്ന് നല്ല ജ്യൂസി ആയിട്ടുള്ള ഷവർമ റോൾ കഴിച്ച് അതിൻ്റെ കൂടെ നല്ല ലൈമോ. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം അപ്പോൾ എക്കെയിൻ മഴ. അപ്പോൾ നമ്മൾ കുറച്ച് ബജ്ജിക്കടി പോയിട്ട് കുറച്ച് ബജ്ജീസ് ട്രൈ ചെയ്തു. നല്ല മുട്ട ബജ്ജി, സമൂസ, കായ് ബജ്ജി, കേങ് ബജ്ജി, പൈനാപ്പിൾ ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോർ ദ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പൈനാപ്പിൾ ബജ്ജിയൊക്കെ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മുട്ട ബജ്ജിയും നല്ല സമൂസയും അതിനിപ്പോൾ നല്ല ചൂടുള്ള ചായയും മഴ എന്ന് പറയുന്നത് നല്ല തണുത്ത മഴ, നല്ല ചൂടുള്ള ബജ്ജീസ്, വാവ് അടിപൊളിയാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കട്ട്ലറ്റും നല്ല കായ് ബജ്ജും അതിൻ്റെ ഒരു സാലഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു, ചട്നി ഓൾസോ. അങ്ങനെ നമ്മൾ നല്ല ചൂടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്, വായക്ക് പുള്ളി പോയിരുന്നു. അങ്ങനെ നല്ല മുട്ട ബജ്ജിയും കഴിച്ച് മഴ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു.